നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പോത്തിന് അല്ലെങ്കിൽ കന്നുകാലികൾക്കൊക്കെ വയറിളക്കം, അതായത് നമ്മുടെ ലൂസ് മോഷൻ സംഭവിക്കാനുള്ള, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിക്കുന്ന മിസ്റ്റേക്ക് മൂലം വയറിളക്കം എങ്ങനെയാണ് അതിന് സംഭവിക്കുന്നതെന്നാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പോത്തിന് ലൂസ് മോഷൻ സംഭവിക്കുന്നത്, അതായത് സാധാരണഗതിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിക്കുന്ന എന്തൊക്കെ മിസ്റ്റേക്ക് മൂലമാണ് അതിന് വയറിളക്കം സംഭവിക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ധാരാളമായിട്ട് ഇളംപുല്ല്, അതായത് നമ്മുടെ പച്ച പുല്ല് ധാരാളമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പോത്തിന് ലൂസ് മോഷൻ സംഭവിക്കാം. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ വയലുകളിലൊക്കെ, അതായത് ജലത്തിൻ്റെ അംശം കൂടുതലായിട്ടുള്ളത് വയലിലൊക്കെ പൊടിച്ച് നിൽക്കുന്ന പുല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധാരാളം പോത്ത് കഴിക്കാൻ സാധ്യത കൂടുതലാണ്. ആ ഒരു കാരണം കൊണ്ടും സംഭവിക്കാം. പിന്നെയെന്ന് പറയുന്നത് ചെളിവെള്ളം, അതായത് നമ്മുടെ മഴയൊക്കെ പെയ്ത് കെട്ടിക്കിടക്കുന്ന സമയത്ത്, അതായത് വഴികളിലും അതുപോലെ ചെളിയുടെ ഇതിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളം കുടിക്കുന്നത് മൂലം വയറിളക്കം സംഭവിക്കാം. പിന്നെ എന്ന് പറയുന്നത് പഴകിയ ഭക്ഷണം, അതായത് നമ്മൾ വീട്ടിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഒരുപാട് പഴകിയ ഭക്ഷണമൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴും അതിന് വയറിളക്കം സംഭവിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിളിൻ്റെതും അതുപോലെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ വേസ്റ്റ് നമ്മൾ കടകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ, അതായത് നമ്മൾ പഴകിയ ഒരുപാട് ചീഞ്ഞ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് പിന്നെ അതുപോലുള്ള വയറിളക്കം, അതുപോലെ വയറിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അശ്രദ്ധ മൂലം മനുഷ്യൻ്റെ തലമുടി, അതുപോലെ വലിയ മുടിയൊക്കെ അതിൻ്റെ വയറ്റിൽ ചെന്നാലും വയറിളക്കം സംഭവിക്കാം. അതായത് നമ്മൾ ചിലപ്പോൾ വേസ്റ്റിലൊക്കെ നമ്മൾ കാണാതെ, നമ്മുടെ കണ്ണിൽ പെടാതെ മുടിയൊക്കെ ചിലപ്പോൾ അതിൻ്റെ വയറ്റിലോട്ടൊക്കെ പോവാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴും അതിന് വയറിളക്കം സംഭവിക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ അതായത് നമ്മുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്ന മിസ്റ്റേക്ക് മൂലം ഉണ്ടാകുന്ന വയറിളക്കത്തെ നമുക്ക് പ്രതിരോധിക്കാൻ നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു വയറിളക്കം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസത്തേക്ക് പച്ചപ്പുല്ല്, അതായത് വെള്ളത്തിൻ്റെ അംശമുള്ള പുല്ല് ഒരു കാരണവശാലും കൊടുക്കരുത്. ഉണങ്ങിയ നല്ല ഡ്രൈ ആയിട്ടുള്ള, അതായത് നമ്മുടെ വൈക്കോല്, അതുപോലെ നമുക്ക് പറമ്പിലൊക്കെ കിട്ടുന്ന ഉണക്ക പുല്ലുകൾ നമ്മൾ ധാരാളമായിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ പേരയുടെ ഇലയുണ്ട്, നമ്മുടെ പേരയ്ക്കായുടെ ഇലയുണ്ട്, അത് തളിരില കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇല്ലാത്തവർ പേരയില കൊടുത്താൽ മതി. ധാരാളമായിട്ട് പേരയില കൊടുത്താലും അതിൻ്റെ ആ ഒരു ലൂസ് മോഷന് ശമനം ഉണ്ടാകും. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വാഴയുടെ പിണ്ടി, അതായത് നമ്മൾ പുറന്തോട് കളഞ്ഞ് ആ ഉള്ളിലിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അത് നമ്മൾ ചെറിയ രീതിയിൽ കൊത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ലൂസ് മോഷന് നിൽക്കുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധാരണ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇളം ചൂടുള്ള അരിയുടെ കഞ്ഞിവെള്ളം, നമ്മുടെ വീട്ടിലൊക്കെ വയ്ക്കുന്ന അരിയുടെ ആ ഒരു കഞ്ഞിവെള്ളം ഇളം ചൂടോടുകൂടി കല്ലുപ്പിട്ട്, അതായത് കുറച്ച് കല്ലുപ്പിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് വയറിളക്കത്തെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. അപ്പോൾ സാധാരണഗതിയിലുള്ള ലൂസ് മോഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ മരുന്നൊക്കെ ചെയ്യാം. അല്ലാതെ ഒരുപാട് ക്ഷീണവും അല്ലെങ്കിൽ ഒട്ടും തീറ്റ എടുക്കാതെയൊക്കെ വരിക, അല്ലെങ്കിൽ തീറ്റ എടുക്കുന്നതിൽ മടി കാണിക്കുക, അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഡോക്ടറുടെ സഹായം തന്നെ തേടുക. നമ്മളീ മേൽപ്പറഞ്ഞ വഴികൾ അല്ലെങ്കിൽ മേൽപ്പറഞ്ഞ രീതികൾ നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ നോക്കാവുന്നതാണ്. എന്നിട്ടും മാറ്റമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഡോക്ടറിനെ തന്നെ കാണണം.